അപ്പം ഗൈസ് നമ്മൾ അത്യാവശ്യം കപ്പലിലെത്തിയിട്ടുണ്ട്. ക്യാബിലോട്ട് കയറുകയാണ്. ഇതാണ് എന്റെ ക്യാബിൻ. എന്റെ 6 മാസം എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചിട്ടിപ്പം 10 മാസമായി പുള്ളി ഇവിടെ നിൽക്കാൻ തുടങ്ങി. പതിനൊന്നല്ലേ? ഷാ, അപ്പൊ ഞാനിപ്പിനി എനിക്കറിയില്ല, സിംഗപ്പൂർ ഒക്കെ ഓപ്പൺ ആയതുകൊണ്ട് കറക്റ്റ് സമയത്ത് പോകാന്ന് വിചാരിക്കുന്നത്. ആയാലും പുള്ളിക്ക് ഭയങ്കര ഒരു ഹെക്ടിക് ഡേയ്സ് ആയിരുന്നു ഇവിടെ. ഏതായാലും ഇന്ന് പോവുകയാണ്, അതിന് സന്തോഷം കണ്ടപോകത്ത് എൻജോയ് കണ്ടത്. പുതിയതായിട്ടൊരു കപ്പൽ വരുമ്പോഴത്തേക്കും ഉള്ള പ്രശ്നമാണ് ഇതൊക്കെ, അതൊക്കെ മാറുമെന്ന് വിചാരിക്കുന്നു. ഏതായാലും ഇതെല്ലാം സഹിച്ച് സഹിച്ച് പോവാണ്. ഗൈസ്, നമ്മുടെ കാരാഗ്രഹ മാസം അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. 7 ദിവസം ഉണ്ടായിരുന്നു ഈ ബുദ്ധിമുട്ടുകൾ സഹിച്ച്. 7 ദിവസം എങ്ങനെ കഴിയും, എങ്ങനെ പോകുമെന്ന് എനിക്ക് കൂടി അറിയില്ല. ഏതായാലും ഇപ്പോൾ ഇവിടെ ജോയിനിങ്ങിന് അവർ പറഞ്ഞിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് താഴെ റെഡിയായിട്ട് നിൽക്കുക, താഴെ വരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം കോളും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഷിപ്പിലേക്ക് ജോയിനിങ്ങിന് പോവാം. അപ്പം എൻ്റെ പേര് അരുൺ, സെയിലേഴ്സ് ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേക്ക് ആ ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്, അത് തേക്കിൻ്റെ തടിയാണെന്നൊരു സംശയമുണ്ട്. എന്തോ ഒരു തടിയാണത്. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ടാക്കിയിരിക്കുകയാണ്. എല്ലാവരും വന്ന് വണ്ടിയിൽ കയറി. ഇനിയിപ്പം ഇവിടുന്ന് നേരെ, ഇനിയും പോർട്ട് ഇമിഗ്രേഷൻ ഉണ്ടോ ഒന്നും അറിയില്ല. നേരെ ഏതായാലും വണ്ടിയിൽ കയറി വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. യാത്ര കാണുമ്പോൾ നമ്മൾ കോട്ടയം ഭാഗത്തേക്ക് പോകുന്നതായിട്ടൊരു തോന്നുന്നില്ല. ചങ്ങനാശ്ശേരിയിൽ നിന്ന് ട്രാഫിക് സിഗ്നൽ കൂടുതലാണ്. റോഡൊക്കെ നല്ല സൂപ്പറാണ്, പക്ഷേ ട്രാഫിക് സിഗ്നൽ ഭയങ്കര കൂടുതലാണ്. ഒരേ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, കാരണം നമുക്ക് ഇവിടെ വന്നിട്ട് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടാണ്. 14 ദിവസം ക്വാറന്റൈൻ കംപ്ലീറ്റ് ആക്കാൻ നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. പിന്നെ ഇങ്ങനെ വണ്ടിയിലിരുന്ന് കാണാന്നല്ലാതെ നേരെ ഇനി കപ്പലിൽ ചെന്ന് കയറിക്കണം. ആരോ ഒരാൾ ഏതോ പട്ടിയെ വെച്ചുകൊണ്ട് പോകുന്നുണ്ട്. എന്ത് പട്ടിയാന്ന് അറിയത്തില്ല, ഏതാണ്ട് ഹൈബ്രിഡാണ്. ആ, ഇവിടെ നിന്ന് ഇവിടുത്തെ പ്രശ്നമില്ലല്ലോ. അങ്ങനെ കൊണ്ടുവന്നു. നല്ല സുന്ദരിയായ ഒരു ചേച്ചി വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നുണ്ട്, കൂടെ നല്ല ഐലാഷൊക്കെ ഇട്ട്. അവിടെ മീൻ പിടിക്കുന്ന ഒരു ബോട്ട് പോകുന്നുണ്ട്. പായ്ക്കപ്പലാണ് മുഴുവൻ ഇവിടെ. പിന്നെ സോളാറിൻ്റെ കുറേ പാനൽസൊക്കെ കാണാം. ഇപ്പം ഇവിടുത്തേക്ക് സ്ട്രീറ്റ് ലൈറ്റ്സും ഈ സിഗ്നൽ, രാത്രി ബോട്ടിനൊക്കെ വരാനുള്ള സിഗ്നൽ കൊടുക്കുന്ന ലൈറ്റ്സ് എല്ലാം സോളാറിലാണ് തോന്നുന്നു വർക്ക് ചെയ്യുന്നത്. ഗൈസ്, അപ്പോൾ ബ്രിസ്ബെയിൻ ക്രൂയിസ് ടെർമിനലാണ് നമ്മൾ പാസ് ചെയ്യുന്നത്. കിങ്സ് ഫോർഡ് സ്മിത്ത് ഡോക്ടർ സിറ്റി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട്. It's clear to see from up here the world seems small. ഗൈസ്, നമ്മൾ ഈ ചെറിയ ബോട്ടിലാണ് ഇവിടുന്ന് ഒരു 4 മണിക്കൂർ യാത്ര ചെയ്ത് പുറംകടലിൽ കപ്പല് കിടപ്പുണ്ട്, അതിലേക്ക് പോണത്. ഇതൊരു പെട്രോൾ പമ്പാണ്. ഇവിടാണ് ഇത് നിർത്തിയിട്ടേക്കുന്നത്. ഞങ്ങളെല്ലാം അങ്ങോട്ടേക്ക് കയറുകയാണ്. ഓരോരുത്തരുടെ എല്ലാവരുടെയും ലഗേജൊക്കെ അവർ തന്നെ എടുത്ത് ബോട്ടിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ പതുക്കെ കയറുകയാണ്. കയറിയിട്ട് 4 മണിക്കൂറെന്നാണ് പറഞ്ഞവർ. ഓക്കെ, ഏതായാലും നമുക്ക് അവിടെ ചെന്നിട്ട് ഏതായാലും അങ്ങോട്ടേക്ക് യാത്ര തിരിക്കാം. അവിടെ ചെന്നിട്ട് ഏതായാലും എങ്ങനെയാ സീയുടെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചിരിക്കും നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റുക എന്നത്. കാരണം സീ കണ്ടീഷൻ ഭയങ്കര റഫാണെങ്കിൽ നമുക്ക് കയറാൻ സാധിക്കില്ല. അപ്പോൾ അവർ തന്നെ പറഞ്ഞ് തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമുക്ക് നോക്കാം അവിടെ ചെന്നിട്ട് എന്താണ് സിറ്റുവേഷൻ എന്ന് ചെന്ന് നോക്കാം. ഗൈസ്, 2 ഇയർ പ്ലഗ് കിട്ടിയിട്ടുണ്ട്. അത് ഭയങ്കര എഞ്ചിൻ്റെ സൗണ്ട് ഭയങ്കര കൂടുതലാണെന്ന് അവർ പറഞ്ഞപ്പം അത് ചെവി അടച്ചു പോകാതിരിക്കാൻ വേണ്ടി ഈ സാധനം വെക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും എടുത്ത് ചെവിയിൽ വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പം യാത്ര തുടങ്ങാൻ പോവുകയാണ്. ബോട്ട് ചെറുതാണ്.
നമുക്ക് ഔട്ടർ ആങ്കറേജ് വരെ പോകണം. അവിടെ ചെന്ന് അവിടം വരെ ചെല്ലാൻ പറ്റില്ലെങ്കിൽ തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് തന്നെ തിരിച്ച് ഹോട്ടലിൽ വരുമെന്ന് പറയാം. ഗൈസ്, നമ്മൾ യാത്ര തുടങ്ങി. ഓൾറെഡി ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്തു. നേരെ ഇനിയും ഇവിടുന്ന് കപ്പൽ വരെ എത്തണം. എല്ലാവരും കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ്. ഇനിയിപ്പം ഔട്ടർ ഇതിപ്പം ഈ കരയുടെ സൈഡായതുകൊണ്ട് അധികം തിരയൊന്നുമില്ല. പുറത്തോട്ട് കുറച്ചുകൂടെ പോകുമ്പോഴേ അറിയത്തുള്ളൂ തിര അത്രമാത്രം തിരയുണ്ടെന്ന്. പുറത്തോട്ട് പോകുമ്പോഴേ അറിയത്തുള്ളൂ. കാരണം കാലാവസ്ഥ ഭയങ്കര മോശമായിരുന്ന കൊണ്ടാണ് ഞങ്ങളുടെ ജോയിനിങ് തന്നെ ലേറ്റായിരുന്നത്. ഓക്കെ, അപ്പം പോകുന്ന വഴിക്ക് ഒരു ഡ്രെഡ്ജർ പാസ് ചെയ്യുകയാണ്, ഡ്രെഡ്ജിങ് ഷിപ്പേ, അത് പാസ് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ മുകേഷേണ്ണം എല്ലാവരും മുകേഷേണ്ടൊക്കെ നിൽപ്പുണ്ട്. പുറത്തേക്ക് പുറങ്ങളിലെത്തിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള തിരമാലകളുണ്ട്. നല്ല രീതിയിൽ ചെറിയ ബോട്ട് കൂടെ ആയതുകൊണ്ട് നല്ല അടിയടിക്കുന്നുണ്ട്. ആനന്ദ എല്ലാവരും പിടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. ആണെങ്കിലും അവിടെ എത്തിയപ്പെട്ടാൽ മതിയെന്നാണ്. ഇപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ കിടക്കുന്ന കപ്പലിലാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഓക്കെ, ഏതായാലും ഒരു 4 മണിക്കൂർ യാത്ര ചെയ്ത് നമ്മൾ അവിടെ ഇവിടെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. ഇപ്പം സ്വെല്ലൊക്കെ കുറച്ച് കുറവാണെന്ന് തോന്നുന്നു. പക്ഷേ നേരത്തെ നല്ല രീതിയിലുള്ള തിരമാലകളൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര കഷ്ടപ്പാടായിരുന്നു ഇവിടം വരെ എത്താനായിട്ട്. ഗൈസ്, അവസാനം നമ്മൾ കപ്പലിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇതിലേക്ക് വേണം കയറാൻ. ഒരു 18 മീറ്റർ ഹൈറ്റ് ഉണ്ട്. അതിലേക്ക് ലാഡർ ഇട്ടിട്ടുണ്ട്. കയറുകൊണ്ട് കെട്ടിയിട്ടുള്ള പലക സ്റ്റെപ്പൊക്കെ വെച്ചിട്ട് കയറുകൊണ്ട് കെട്ടിയിട്ടുള്ള ലാഡറാണ്. അതിലേക്ക് നമ്മൾ വലിഞ്ഞ് കയറണം. ഇപ്പം സാധാരണ കപ്പലിന് ഇത്ര ഹൈറ്റ് ഉള്ളതുകൊണ്ട് താഴെ വരെ ഗ്യാങ്വേ, കപ്പലിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ലാഡറാണ് ഗ്യാങ്വേ. ഓക്കെ, അത് നമുക്ക് താഴ്ത്തി താഴെ വരെ ബോട്ടിന് അടുത്ത് വരെ എത്തിക്കാൻ പറ്റില്ല. കാരണം ബോട്ട് ഭയങ്കര ചെറുതായതുകൊണ്ട് അപ്പം എല്ലാവർക്കും ലൈഫ് ജാക്കറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. കയറുന്ന വഴിക്ക് എങ്ങനെ താഴെ വീണ് കഴിഞ്ഞാൽ വെള്ളത്തിൽ പൊങ്ങി കിടക്കണ്ട. അതിന് എല്ലാവർക്കും ലൈഫ് ജാക്കറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. ഒരു വലിയൊരു ടാസ്ക് തന്നെയാണ് മുകളിൽ എത്തിപ്പെടുക എന്നുള്ളത്. കാരണം ഭയങ്കര തിരയുണ്ട്. തിരയുള്ളതുകൊണ്ട് ബോട്ട് കിടന്ന് ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ലാഡറിൽ പിടിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വരും. അപ്പം അതുകൊണ്ട് എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ആയിട്ട് 3 പേര് കയറാൻ വേണ്ടി അവർ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സായിപ്പുമാരെ. അപ്പം എല്ലാവരും കയറാനുള്ള തയ്യാറെടുപ്പാണ്. ഞങ്ങൾ കയറി കഴിഞ്ഞിട്ട് ലഗേജൊക്കെ എടുക്കാൻ വേണ്ടി ക്രെയിനൊക്കെ അവിടെ റെഡിയായിട്ടുണ്ട്. അതിൻ്റെ നെറ്റാണ് കിടന്ന് തൂങ്ങിക്കളിക്കുന്നത്. ഓക്കെ, അപ്പം അത് ഇപ്പം കയറാൻ പോകുന്ന ക്യാപ്റ്റനാണ് കയറാൻ പോകുന്നത്. അപ്പം പുള്ളിയുടെ തല ഇടിക്കുക ചെയ്ത് പുള്ളി താഴെ വീഴേണ്ടിയായിരുന്നു. ബോട്ടിലെ ചേട്ടന്മാർ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ട്രൈ ചെയ്യുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചിട്ട് ലാഡറിന് അടുത്ത് വരെ എത്തിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും വേറൊരു സ്വെല്ല് വരുമ്പോഴത്തേക്കും കപ്പലല്ല ബോട്ട് കടന്ന് ഭയങ്കര ഒലയും. അപ്പോഴത്തേക്കും വീണ്ടും തിരിച്ചു പോകും. വീണ്ടും അങ്ങനെ കുറേ പ്രാവശ്യമായി കയറാൻ. ക്യാപ്റ്റനാണ് ആദ്യം കയറുന്നത്. പുള്ളിക്ക് തന്നെ വട്ടായി കുറേ നേരം വന്നിട്ട്. അവസാനം പുള്ളിക്ക് കിട്ടി. അപ്പം പുള്ളി ആദ്യമായിട്ട് കയറുകയാണ്. അപ്പം പുള്ളി കയറിയിട്ട് പ്രശ്നമൊന്നും ഇല്ല, വീഴുന്നൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പുറകെ കയറാം. ക്യാപ്റ്റനാണല്ലോ മുഖ്യം, ബിഗിലെ. ഓക്കെ, അപ്പം പുള്ളി കയറുകയാണ്. ഇങ്ങനെയൊക്കെ വലിഞ്ഞ് കയറുന്നുണ്ട് മുകളിലേക്ക്. അത്രയും ദൂരം കയറി കഴിഞ്ഞ് പുള്ളി ഒരു പ്രായമാണ്, 10-15 വയസ്സുള്ളതാണ്. അപ്പം പുള്ളിക്ക് കയറുന്നുണ്ടെങ്കിൽ നമുക്കും കയറാം, പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അപ്പം പുള്ളി ആദ്യം കയറട്ടെ, അവിടം വരെ എത്തും നോക്കാം. ഗൈസ്, നിങ്ങളെ കാണുന്ന ലാഡർ ഉണ്ടല്ലോ കയറുകൊണ്ട് കെട്ടിയിട്ടുള്ളത്, അതിന് പൈലറ്റ് ലാഡർ എന്നാണ് പറയുന്നത്. സാധാരണ പൈലറ്റിന് കപ്പലിലേക്ക് കയറാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ വേറെ ആൾക്ക് വേറെ നമുക്ക് ജോയിൻ ചെയ്യുന്ന ആൾക്കാർക്ക് മാർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ അതിന് ഒരു എൻ്റെ പേര് പൈലറ്റ് ലാഡർ എന്നാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇതൊരു ഹൈറ്റിൽ കപ്പലിന് ഇത്ര ഹൈറ്റ് കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് പൈലറ്റ് ലാഡറും കപ്പലിനോട് അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സ്റ്റെപ്പ് ഉണ്ട്, അലുമിനിയം സ്റ്റെപ്പ്. അതിന് ഗ്യാങ്വേ എന്നാണ് പറയുന്നത്. ഇപ്പം പുള്ളിക്കാരനിപ്പം കാല് വെച്ച് കയറുന്നില്ല, അതിനാണ് ഗ്യാങ്വേ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമ്മൾ കോമ്പിനേഷനാക്കി നമുക്ക് റിഗ് ചെയ്ത് തരും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കയറാം, അല്ലെങ്കിൽ മേളിൽ വരെ നമ്മൾ ലാഡറിൽ തന്നെ പിടിച്ച് കയറണ്ടേ. ഓക്കെ, അപ്പോൾ ഓരോരുത്തരായിട്ട് കയറുകയാണ്. കപ്റ്റാൻ ഓൾറെഡി കയറി കഴിഞ്ഞു. ഇനി അടുത്ത് വേറെ ഒരാൾ കയറുന്നുണ്ട്. അങ്ങനെ അവസാനം ഞാനും മേളിലേക്ക് കയറും. ഓക്കെ, അപ്പം ഗൈസ്, നമ്മൾ കപ്പലിലേക്ക് കയറാൻ പോവുകയാണ്. ഇവിടുന്ന് ഓരോരുത്തരായിട്ട് ലാഡർ വഴി ഓരോരുത്തരായിട്ട് കയറാൻ പറ്റുള്ളൂ. അപ്പം കയറി നമ്മൾ റൂമിലെത്തിയിട്ട് കാണാം കേട്ടോ. ഗൈസ്, സൈവിജന യാത്രയാക്കിയിട്ട് നമ്മൾ പതുക്കെ റൂമിലേക്ക് ഒന്ന് റൂമൊക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ലഗേജൊക്കെ വെച്ചു. ഓക്കെ, അപ്പം ഇനിയിപ്പം ഒന്നും ചെയ്യാനില്ല, വേറെ എല്ലാം കിടന്ന് ഉറങ്ങുക, കുറച്ച് ടയേർഡാണ്.
ഓക്കെ. അപ്പൊ എല്ലാവർക്കും വീഡിയോക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കാരണം നല്ല നല്ല വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ കണ്ടുവരുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.